നല്ല ചൂടുള്ള സോഫ്റ്റായ ഓട് ദോശ അല്ലെങ്കിൽ കൈൽ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഷഡ്രസ കുക്കിംഗ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു പഴയ കാലത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റമായ ഓടുപോളെ അല്ലെങ്കിൽ കൈൽ റൊട്ടി, അങ്ങനെ പല പേരിലും അറിയപ്പെടും, അങ്ങനെയുള്ള ഒരു സിമ്പിൾ വിഭവം എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഇത് മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. വളരെ ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. അവസാനം വരെ ഈ വീഡിയോ കാണുകയും വേണം. ഇതിൽ ഞാൻ പല ടിപ്സും പറയുന്നുണ്ട്. ഈ ദോശ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്നത് എങ്ങനെയെന്നൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് അവസാനം വരെ വീഡിയോ കാണുക. നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിനു വേണ്ടി നമുക്ക് ഒരു 4-5 മണിക്കൂർ കുതിർത്തിയ പച്ചരി, അതുപോലെ ചോറ്, തേങ്ങ, ഉപ്പ്, ഒരു 2-3 സ്പൂൺ വെളിച്ചെണ്ണ, ഇത്രയും കുറച്ച് സാധനങ്ങൾ മതി ഈ നല്ല ഒരു സോഫ്റ്റ് ദോശ ഉണ്ടാക്കാൻ. ഇതിപ്പോൾ നമുക്ക് അരച്ചെടുക്കാം. ആദ്യം ചോറ്, തേങ്ങ, കുതിർത്ത പച്ചരി എന്നിവ കുറച്ച് വെള്ളം ചേർത്തിട്ട് അരക്കുമ്പോൾ തന്നെ നമുക്ക് ഉപ്പും ചേർക്കാം. നല്ല സ്മൂത്തായിട്ട് അരച്ചെടുക്കണം. മാവിൻ്റെ കൺസിസ്റ്റൻസി ശ്രദ്ധിക്കുക. ഇങ്ങനെ എത്ര അരിയുണ്ടോ അത്രയും ബാച്ചായിട്ട് അരച്ചെടുത്തിട്ട് ഇതിൽ തന്നെ നമുക്കൊരു 2-3 സ്പൂണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. നമ്മൾ ദോശ ഉണ്ടാക്കുമ്പോൾ എണ്ണയോ ഒന്നും ചേർക്കുന്നില്ല. ഈ മാവിൽ 2 സ്പൂൺ വെളിച്ചെണ്ണ ചേർത്തില്ലേ, അത്രയേ ഉള്ളൂ. ഇതിപ്പോൾ നമുക്ക് ഈ മണ്ണിൻ്റെ ചട്ടി നല്ലപോലെ ചൂടാക്കുക. നല്ലോണം ചൂടാവണം. എന്നിട്ട് ഒരു തവി മാവ് കോരി ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അടച്ച് വെക്കരുത്. നമ്മൾ സാധാരണ ദോശക്കാണെങ്കിൽ ഉടനെ മൂടി കൊടുക്കും. അങ്ങനെ ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ ഇങ്ങനെ ഈ ഹോൾസ് വരില്ല. ഇങ്ങനെ ചെറിയ തീ കുറച്ച് കൊടുക്കുക. ഹൈ ഫ്ലെയിമിൽ മാവ് ഒഴിച്ച് കൊടുത്ത് എന്നിട്ട് തീ കുറച്ച് കൊടുത്ത് ഈ ഹോൾസ് വരാൻ അനുവദിക്കുക. ഫുള്ള് ഹോൾസ് വന്നതിന് ശേഷം മാത്രമേ അടച്ചു കൊടുക്കാൻ പാടുള്ളൂ. ആദ്യമേ അടച്ചു കൊടുത്താൽ ഈ ഹോൾസ് നമ്മുടെ ദോശയിൽ കാണൂല. ഇതിപ്പം ഫുള്ളിങ്ങനെ ഓട്ട പോലെ വരാൻ തുടങ്ങി. ഈ ഹോൾസ് ഇല്ല, ഇതാണ് ഈ ദോശയുടെ ഒരു സ്പെഷ്യാലിറ്റി. ഇങ്ങനെ വന്നാൽ മാത്രമേ നമ്മുടെ ഓടുദോശ കറക്റ്റായി വരുള്ളൂ. ഇതിപ്പോൾ അടച്ചു കൊടുത്തു. പിന്നെ ഒരു 10-15 സെക്കൻഡിനുള്ളിൽ അത് ഫുള്ള് വെന്ത് കിട്ടും. ഇനി നമുക്ക് ദോശ ഇളക്കിയെടുക്കാം. ദോശ ഇളക്കിയെടുക്കാനും വലിയ പാടൊന്നുമില്ല, പെട്ടെന്ന് ഇളകി വരും. ഇങ്ങനെ ഒരു ദോശ ഇതാ ഇളക്കിയെടുത്തു. ഇതിൻ്റെ കൂടെ ഏത് സ്പൈസി ആയിട്ടുള്ള കറിയും നല്ല കോമ്പിനേഷൻ ആയിരിക്കും. നോൺ വെജ് കഴിക്കുന്നവർക്ക് അതുമാവാം. ഞാനിവിടെ ഒരു കോളിഫ്ലവറിൻ്റെ മസാലക്കറിയാണ് ഉണ്ടാക്കിയിരുന്നത്. ഇതാ സൂപ്പർ സോഫ്റ്റ് ദോശ റെഡിയായി. ഇതിൻ്റെ ഉള്ളിൽ നോക്ക്, ഞാൻ ഇത് മുറിച്ച് കാണിക്കാം നിങ്ങൾക്ക്. ഉള്ളിലെ ഒരു ടെക്സ്ചർ നോക്കൂ, എന്ത് ഭംഗിയാണ് കാണാൻ. അതുപോലെ കഴിക്കാനും നല്ല സ്വാദാണ്. അപ്പോൾ ഈ ദോശ ഇത്രയും സോഫ്റ്റ് ആവാൻ വേണ്ടി 4 ടിപ്സ് ഉണ്ട്. ആദ്യത്തെ ടിപ്സ്, 1 കപ്പ് പച്ചരി എടുത്താൽ അതിന് 1/2 കപ്പ് ചോറ് വേണം. ചോറ് ഏതായാലും പ്രശ്നമില്ല, പച്ചരി ആയാലും പുഴുങ്ങലരി ആയാലും ഓക്കെ. പിന്നെ ഉള്ളത്, നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന എണ്ണ മാവിൽ ഒഴിച്ചു കൊടുക്കാൻ മറക്കരുത്. ദോശ പരത്തി കൊടുക്കരുത്. പിന്നെ ദോശ ഒഴിച്ച ഉടനെ മൂടിക്കൊടുക്കരുത്. ആ ഹോൾസ് ഫുള്ള് വന്നേ പിന്നെ മാത്രം മൂടിക്കൊടുക്കണം. ഇതാണ് 4 ടിപ്സ്. ഇത് കറക്റ്റ് ഫോളോ ചെയ്താൽ ഓടുദോശ വളരെ സോഫ്റ്റായിട്ട് കിട്ടും. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. ഇതുപോലെയുള്ള സിമ്പിൾ ടേസ്റ്റി ഡിഷസിന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.